കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേപ്പില ചേർക്കാം. ഇഞ്ചി അരച്ചത് ചേർത്തു. വെള്ളുള്ളി ചെറുതായി നുറുക്കിയത് ചേർത്തു. പച്ചമുളക് ഇതൊന്ന് വാടട്ടെ. വാടുമ്പോൾ നമുക്ക് തക്കാളി വഴറ്റിയെടുത്തതിന് ശേഷം സവാള വഴറ്റിയത് ചേർക്കാം. സവാള വഴറ്റി വയ്ക്കാത്തവരാണെങ്കിൽ ഇപ്പോൾ സവാള ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. സവാള ചേർത്തു. ഞാനൊന്ന് വഴന്ന് വരട്ടെ. തക്കാളി രണ്ടെണ്ണം ചെറുതായി നുറുക്കിയത് ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇളക്കിയിട്ട് അതൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് അതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. തക്കാളി പകുതി വഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. അതിനായിട്ട് ഇവിടെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ മുളക് പൊടി കാശ്മീരി മുളക് പൊടിയും സാധാ മുളക് പൊടി മിക്സ് ചെയ്താണ് അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ടുള്ളത് ചേർക്കാം. ഞാൻ ഈ 3 പൊടികളും അതിലേക്ക് ചേർക്കാൻ പോകുന്നു. ഇപ്പോൾ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു, മുളക് പൊടി, നല്ലപോലെ തീ നല്ലപോലെ ചെറുതാക്കിയതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. ഇനി അതിലേക്ക് 1 കപ്പ് നാളികേരം നൈസായിട്ട് അരച്ചത് ചേർക്കുക. അതിപ്പോൾ നിങ്ങൾക്ക് ചാറധികം വേണ്ടെങ്കിൽ 1/2 കപ്പ് എടുത്താൽ മതി. തീയൊന്ന് കുറച്ച് കൂട്ടി കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വരഞ്ഞു വെച്ച മുട്ട ചേർക്കാം. തീ കുറച്ച് കൊടുക്കുക. മുട്ട വരഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇതാ നാളികേരം തിളച്ച് വരുന്നതിലേക്ക് ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. നാളികേരം പിരിഞ്ഞു പോകാനിട വരരുത്, അതുകൊണ്ടാണ് നല്ലപോലെ ഇളക്കാൻ പറഞ്ഞത്. തീ ചെറുതാക്കുക. തീ ഓഫ് ചെയ്താലും തിളയ്ക്കുമെങ്കിൽ ഓഫ് ചെയ്ത് വയ്ക്കുക. ഞാനിപ്പോൾ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നല്ലപോലെ ഇതൊന്ന് ചേർന്ന് വരുമ്പോൾ നമുക്ക് ഗരം മസാല പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഗരം മസാല അതിലേക്ക് വേണ്ട ഗ്രാമ്പൂ, പെരിഞ്ചീരകം, ഏലക്ക, പട്ട എന്ന് വേണ്ട സാധനങ്ങൾ, അത് പോരാത്ത സാധനങ്ങൾ ചേർത്ത് ചൂടാക്കി ഞാൻ തന്നെ വറുത്ത് പൊടിച്ചെടുത്തതാണ്. നല്ല സ്മെല്ലുള്ള നല്ല പൊടിയാണ്. അപ്പോൾ അതിനി ഇതിൻ്റെ മേലെ തൂവിക്കൊടുക്കുക. മുട്ടയിൽ ഇതൊക്കെ എരിവും ഒക്കെ പുളിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പാകമായിട്ട് വരുന്നുണ്ട് ചാറ്. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഗരം മസാല തൂവി നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തു. നന്നായി ചേർത്തിട്ട് 1 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് കറിയെടുത്ത് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇത്
പത്തിരിയിലേക്കാണ് ഉണ്ടാക്കുന്നത്. പത്തിരി തയ്യാറായിട്ടുണ്ട്. തേങ്ങാപ്പാലിൽ കുതിർത്തിയ പത്തിരിയും മുട്ടക്കറിയും. അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കുക. ഈ രീതിയിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻസും ഒക്കെ നൽകുക. ബെസ് ഫ്ലേവേഴ്സ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം കുറച്ച് ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്യുക. Thanks for watching.